അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് വിജയിച്ചതിനു പിന്നാലെയാണ് ഇറാന്റെ ഒരു പ്രതികരണം ഉണ്ടായത്. അത് അഭിനന്ദിച്ചുകൊണ്ടല്ല, പകരം ട്രംപിന് തന്നെ സ്വയം ആത്മപരിശോധനയ്ക്കുള്ള അവസരമായിട്ടാണ് ഇറാൻ അതിനെ വിലയിരുത്തുന്നത്. ട്രംപിന്റെ വിജയത്തെ മുൻകാല തെറ്റായ നയങ്ങൾ പുനഃപരിശോധിക്കാനുള്ള അവസരമെന്നാണ് ഇറാൻ പറയുന്നത്. മുൻപ് ട്രംപ് പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ ഇറാനുമേൽ അമേരിക്ക കടുത്ത സമ്മർദ്ദം ചെലുത്തിയിരുന്നു, ഉപരോധമടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടന്നിരുന്നു. ഇതൊക്കെ തന്നെ ഇറാന്റെ സമ്പദ് വ്യവസ്ഥയെ ആകെ പിടിച്ചുകുലുക്കി സാമ്പത്തികമായും അല്ലാതെയും നയതന്ത്രപരമായും ഒക്കെ തന്നെ വലിയ പ്രതിസന്ധിയിലൂടെ ഇറാൻ കടന്നുപോയിരുന്നു. ഇനി അങ്ങനെ പോകരുതെന്നും സമാധാനപരമായും സൗഹൃദപരമായും മുന്നോട്ട് നീങ്ങാനുള്ള ഏതെങ്കിലും ഒരു പുൻതാമ്പ് തങ്ങൾക്കിടയിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷ കൂടിയാണ് ഇറാൻ പങ്കുവെക്കുന്നത്. 2015 ആണവ കരാറിൽ നിന്നും അമേരിക്ക പിന്മാറി ഇറാനുമേൽ കടുത്ത ഉപരോധമെന്ന് ഏർപ്പെടുത്തിയിരുന്നു. ഒരു കാരണവശാലും ആണവശക്തിയായി ഇറാൻ മാറരുത് എന്നുള്ള ഇസ്രയേലിന്റെ ആഗ്രഹത്തിന് 100% പിന്തുണ തന്നെയാണ് അമേരിക്കയും അന്ന് പങ്കുവച്ചത്. ഇറാൻ ആണവശക്തിയായി മാറിയാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് മറ്റ് അറേബ്യൻ രാജ്യങ്ങളെ അത് ഏത് രീതിയിൽ ബാധിക്കുമെന്നും അവർക്ക് എത്രത്തോളം ഭവിഷ്യത്ത് അത് വിളിച്ചു നൽകുമെന്നും ഒക്കെ അമേരിക്ക അന്ന് മനസ്സിലാക്കി. അതിനുള്ള ഉപദേശം നൽകിയതാകട്ടെ ഇസ്രയേലും. അതുകൊണ്ട് തന്നെ മുൻകാലത്തെ തെറ്റായ നയങ്ങൾ അവലോകനം ചെയ്യാനുള്ള അവസരം കൂടി ഡൊണാൾഡ് ട്രംപിന് കിട്ടിയെന്നാണ് ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഏസ്മയിൽ ബഗായി പറയുന്നത്. ട്രംപ് പിന്നെയും വൈറ്റ് ഹൗസിലേക്ക് മടങ്ങിയെത്തുന്നു. ഇറാനും വളരെയധികം ആശങ്ക തന്നെയാണ് വർദ്ധിക്കുന്നത്. അതിനുള്ള കാരണങ്ങളും ഒട്ടനവധി തന്നെയാണ്. ഇറാന് അമേരിക്കയോടുള്ള എക്കാലത്തെയും വൈര്യത്തിൽ ഏറ്റവും ഒടുവിൽ എടുത്തു പറയാൻ കഴിയുന്നത്, പ്രത്യേകിച്ചും ട്രംപിന്റെ കാലഘട്ടത്തിൽ പറയാൻ സാധിക്കുന്നത്, 2020 അവരുടെ ജനറൽ ഖാസിം സുലൈമാനിയെ അമേരിക്കൻ സൈന്യം കൊലപ്പെടുത്തിയത്. തൊട്ടു പിന്നാലെ രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായി കലുഷിതമായി തന്നെ മുന്നോട്ട് നീങ്ങുന്നു. അതിനു പിന്നാലെ ട്രംപ് ഭരണത്തിൽ നിന്നും പുറത്തിറങ്ങി. ശേഷം വീണ്ടും 5 വർഷത്തിനിപ്പുറം ട്രംപ് 2025 അധികാരം കൈയാളാനൊരുങ്ങുന്നു. അതുതന്നെയാണ് ഇറാനെ സംബന്ധിച്ച് 5 വർഷത്തിനിപ്പുറം വീണ്ടും ഭയപ്പെടുത്തുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മിന്നും വിജയം ഡൊണാൾഡ് ട്രംപ് നേടിയെടുത്തത്. 538 ഇലക്ട്രൽ വോട്ടുകളിൽ 270 എന്ന മാന്ത്രിക സംഖ്യ കടന്ന് 290 വോട്ടുകളാണ് ട്രംപ് നേടിയിരിക്കുന്നത്. റിപ്പബ്ലിക്കന്റെ കോട്ടകളിൽ 30% വരെ കൂടുതൽ വോട്ട് നേടിയെടുത്താണ് ട്രംപ് തന്റെ തേരോട്ടം നടത്തിയിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുന്ന 127 ശേഷം തുടർച്ചയല്ലാതെ ആദ്യമായി അധികാരത്തിലെത്തുന്ന വ്യക്തി എന്ന നേട്ടവും ട്രംപിന് ഇതിലൂടെ സ്വന്തമായിട്ടുണ്ട്. നേരത്തെ ട്രംപിന്റെ ഭരണകാലത്തുണ്ടായ മറ്റ് ചില നയങ്ങളും ഇറാനെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, അമേരിക്കൻ എംബസി ജെറുസലേമിലേക്ക് മാറ്റുകയും ഇസ്രയേലിന്റെ തലസ്ഥാനമായി ജെറുസലേമിനെ അംഗീകരിക്കുകയും ചെയ്തിരുന്നു ട്രംപ്. വെസ്റ്റ് ബാങ്ക് സെറ്റിൽമെന്റുകളുടെ നിയമസാധുതയും ആ പ്രദേശത്തിന്റെ 30% ഇസ്രയേലി പരമാധികാരത്തിനുള്ള സാധ്യതയും ഒക്കെ അന്ന് അദ്ദേഹം പിന്തുണച്ചിരുന്നു. ഇത് രണ്ടും ഇറാനെ സംബന്ധിച്ച് ഏറ്റവും അധികം അവരെ ഞെട്ടിക്കുന്നതും അവർക്ക് അംഗീകരിക്കാൻ കഴിയാത്തതുമായിട്ടുള്ള നിലപാട് തന്നെയായിരുന്നു. ഒപ്പം മനുഷ്യാവകാശ പേയ്മെൻറ്റുകൾ അവസാനിപ്പിക്കാനും UN മനുഷ്യാവകാശ കൗൺസിലിൽ നിന്നും പിന്മാറാനുമുള്ള നീക്കവും ട്രംപിൻ്റെ ഭാഗത്തു നിന്നും നടന്നിരുന്നു. ട്രംപ് ഇറാൻ കരാറിൽ നിന്നും പുറത്തു കടന്നിരുന്നു. ഇസ്രയേൽ ശക്തമായി തന്നെ അതിനെ അന്ന് എതിർത്തിരുന്നു. ഇങ്ങനെയുള്ള ഒരു കാഴ്ച തന്നെയാണ് ആ സാഹചര്യത്തിൽ ഇറാനെ സംബന്ധിച്ച് ഏറ്റവും അധികം ഭയപ്പെടുത്തിയത്. ഡൊണാൾഡ് ട്രംപിൻ്റെ തിരിച്ചുവരവ്, അദ്ദേഹത്തിൻ്റെ വിജയം, ഹ്രസ്വകാലത്തേക്കെങ്കിലും ഇസ്രയേലിൻ്റെ ബഹുമുഖ യുദ്ധങ്ങൾ അവസാനിപ്പിക്കാനുള്ള ഒരു നയതന്ത്ര ശ്രമമായി തന്നെ മാറുമെന്നാണ് ഒരു കൂട്ടത്തിൽ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇറാനും അവരുടെ പ്രോക്സികളും ശക്തമായി തന്നെ ആക്രമണം ഘടിപ്പിച്ചു കഴിഞ്ഞാൽ ഇസ്രയേലിനൊപ്പം തന്നെ നിലകൊള്ളുക എന്ന ദൗത്യം മാത്രമേ അമേരിക്കയ്ക്കുണ്ടാകൂ എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. കാരണം ഏറെക്കാലമായിട്ടുള്ള ദീർഘകാലമായിട്ടുള്ള അവരുടെ പിന്തുണ അതിനെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു നീക്കത്തിലേക്ക് പോലും കടക്കും.